ഇറ്റ്സ് മീ ഡി ജി ഫ്രം ഡെവിൽ ഗെയിമർ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ 29 രൂപ ഓഫർ ചെയ്തു ഗൈസ്. അപ്പം ഇത് ഞാൻ ഓപ്പൺ ചെയ്തു. എനിക്ക് ഗൺ ക്രേറ്റ്സ് വിറ്റ് 299 ഡയമണ്ട്സ് ആണ്. എനിക്ക് ഓൾറെഡി 5 ഡയമണ്ട്സ് ഉണ്ടായിരുന്നു ഗൈസ്. ഗൺ ക്രേറ്റ്സ് എല്ലാം അതിന് മുമ്പ് ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണ്. എല്ലാം ഇതാക്കും എന്നിട്ട് ആഡമാക്കും ഗൈസ്. എല്ലാം നോർമലാക്കിയിട്ട് ഗൺ ക്രേറ്റ്സ് എല്ലാം നോർമലാക്കിയിട്ട് ആഡമാക്കും. എന്നിട്ട് ഇതുപോലെ ഇടും. എന്നിട്ട് ഞാൻ പോയിട്ട് ഗൺ ക്രേറ്റ്സ് ഒന്നൊന്നായിട്ട് തുറക്കാം. സോറി ഗൈസ്. ക്രേറ്റ്സ് പോവാ. ഫസ്റ്റ് ഇത് ഒന്ന് ഓപ്പൺ ചെയ്യും. ഓ ഗരീന വൈ. ഓ നോ ഗൈസ്, നോ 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 നോ. ഗരീന അങ്ങനെ തരുമെന്ന് തോന്നിയില്ല ഗൈസ് എനിക്ക്. ഇത് വൺ മോർ. ഓ നോ ഗരീന. ഓ ഷിറ്റ്. ഓക്കെ ലാസ്റ്റ്. ഓ ഗരീന നമ്മൾ ലൂട്ടി ഇത് ഉണ്ട്. ഓക്കെ ഗൈസ്, പ്ലീസ് ഗൈസ് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം ഗൈസ്. പ്ലീസ് നിങ്ങൾ ചാനൽ ദിവസമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഗൈസ്, ഒരു ദിവസമായിട്ട്. പ്ലീസ് ഗൈസ്. ഗരീന നമ്മൾ ഫുള്ളി ലൂട്ടി ഗൈസ്. ദേ ഗൈസ്. ഓ നോ ഗരീനക്കാർ നമ്മളെ ഫുള്ളി ലൂട്ടഡ്. ഓ ഷിറ്റ് ഗൈസ്. ഗരീന ഒന്നെങ്കിൽ ഒന്ന് പെർമനന്റ് ആ. Come on. Oh, yeah. Yes, Karina. Yes. Yeah. This. Oh, sir. നമുക്കിത് പെർമനന്റ് ആയിട്ട് ഗൈസ്. ഞാൻ പേരൊന്നും പറഞ്ഞ് നിങ്ങൾക്ക് ബോർഡ് അടിപ്പിക്കാനായിട്ട്. ഓ ഗൈസ് നമുക്കൊരു പെർമനന്റ് അടിച്ചിരുന്നു. താങ്ക്സ്. നമ്മളിനിയും ആ ഡയമണ്ട് നമ്മൾ ചിലവാക്കും. സ്പീഡ് അപ്പിന് വേണ്ടിയിട്ടാണ് ഗൈസ്. നമുക്ക് പുത്തൻ ഗണനായിട്ടാണ്. ഗരീന തരണം പ്ലീസ്. ഗരീന കൺഫേം. ഗരീന പ്ലീസ്. ഓ ഗരീന നമുക്ക് വേണ്ടി തന്നേക്കുന്ന ഗൈസ്. ഇത് നേരെ ഇവിടെ പോകാം ഗൈസ്. ഓ നോ ഗൈസ്. നമ്മളെ ഫുള്ളി ലൂട്ടഡ്. Oh no. എനിക്ക് ബാക്ക് കിട്ടി ഗൈസ്. ബാക്ക്. No guys, no. Last please ഗരീന please. Oh guys, നമ്മൾ ഗരീന ലൂട്ടിരിക്കുന്നു ഗൈസ്. പക്ഷെ ബാക്ക് വിട്ടത് കിട്ടി ഗൈസ്. പക്ഷെ ഗൈസ് എനിക്ക് ശരിക്കും ഒരു തോന്നുന്നു ഗൈസ്. നമുക്കത് ലാസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. പെർമനന്റ് അടിക്കണം. ഇത് മതി ഗൈസ്. എനിക്കിത് മതി. ഓ നോ. സോ ഗൈസ് പ്ലീസ് ഗൈസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ലൈക്ക് ഓൾസോ.